ഹായ് എവ്രി വൺ, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് ചിക്കൻ കോഫ്ത. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ചിക്കൻ കോഫ്ത അല്ലേ, ചിക്കൻ വേണം. ചിക്കൻ ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 1/4 കിലോ ചിക്കൻ ഉണ്ടാവും. അത് കഴുകി നന്നായി വെള്ളമൊക്കെ വറ്റിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബ്ലെൻഡർ എടുത്ത് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അതൊന്ന് മുറിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 ചെറിയ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റും അതും ആഡ് ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകം വേണം കേട്ടോ, ഒരു സ്പൂണ് നല്ല ജീരകം അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി അടിച്ചെടുക്കണം. അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ബൗളിലോട്ട് മാറ്റി ആവശ്യത്തിന് കുരുമുളക്, 1 സ്പൂൺ കുരുമുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് സോൾട്ടും ആഡ് ചെയ്ത് കൊടുക്കാം. സോൾട്ടും ആവശ്യത്തിന് ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാതും ബോൾസാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെക്കാം. നന്നായി ചൂടായി വരട്ടെ. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കാരണം ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണമല്ലോ. നമുക്ക് ഒരു 4-5 ബോൾസ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വറുത്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കോഫ്തയാണ്. പിന്നെ ഈ റെസിപ്പി എനിക്ക് തന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. സിസ്റ്റർ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ്, അപ്പം ഞാനും ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ വശവും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അടുത്തൊരു അടിപൊളി ഡിഷായിട്ട് വരുന്നത് വരെ ബായ്. താങ്ക്സ് ഫോർ വാച്ചിങ്.